ഇതിപ്പോൾ എന്താണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ഇത് ലീഡേഴ്സ് ഹോളിഡേയ്സിൻ്റെ ഒരു അടിപൊളി യോട്ട് ക്രൂസ് പാക്കേജാണ്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ഒക്കെ ആയിട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്യാറില്ലേ? ഒരു വെറൈറ്റിക്ക് യോട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്താലോ? കുറച്ച് സമയം ഈ ജോലി ഭാരവും സിറ്റിയിലെ തിരക്കൊക്കെ മാറ്റി വെച്ചിട്ട് ഒന്ന് എൻജോയ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ലീഡേഴ്സ് ഹോളിഡേയ്സിൻ്റെ ബജറ്റ് ഫ്രണ്ട്ലി യോട്ട് സർവീസ് പാക്കേജ് അവൈലബിൾ ആണ്. ബർത്ത്ഡേ, ഫ്രണ്ട്സ് ഗെറ്റ് ടുഗദർ, വെഡ്ഡിംഗ് ആനിവേഴ്സറി, കമ്പനി മീറ്റിംഗ്, എന്ത് തന്നെ സ്പെഷ്യൽ ഒക്കേഷൻ ആയാലും യോട്ട് പാർട്ടി എന്ന് പറയുന്നത് ഒരു മറക്കാനാവാത്ത എക്സ്പീരിയൻസ് ആയിരിക്കും. അതും ലീഡേഴ്സിൻ്റെ ഒപ്പമാണെങ്കിൽ പറയേ വേണ്ട. സൈറ്റ് സീയിങ് മാത്രമല്ല, ഫിഷിങ് ഒരു ചോയ്സാണ്. അതും ഡീപ്പ് സീ പോയി ഫിഷിങ്, അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. ഇനിയിപ്പോൾ ഫിഷിങ്ങിന് പോകുന്നെന്ന് വെച്ച് ഒന്നും കയ്യിൽ കരുതണ്ട കേട്ടോ. ഫിഷിംഗ് എക്യുപ്മെൻറ്റ്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഐസ്, വാട്ടർ എല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, സ്വിമ്മിങ് ഇതിൽ അലൗഡ് ആണ്. ബിഫോർ സൺസെറ്റ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ സ്വിമ്മിങ് ചെയ്യാം. അപ്പോൾ പിന്നെ നെക്സ്റ്റ് ഒക്കേഷൻ എന്താ പ്ലാൻ? ലീഡേഴ്സ് ഹോളിഡേയ്സിൻ്റെ യോട്ട് ക്രൂയിസ് അല്ലേ? ലീഡേഴ്സ് ഹോളിഡേയ്സ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നു.